ഹലോ ഗൈസ്, ഞങ്ങൾ ടൂറ് പോലൊരു വീഡിയോ ആണ്. നല്ല സന്തോഷമുള്ള ദിവസം. കൊറോണ വന്നിട്ട് ഇത്രയും ഒരു കൊല്ലത്തോളമായിക്കോളും. ഇത്രയും ദിവസം ഞങ്ങൾ ടൂറ് പോയിട്ടില്ല. അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ഒരു ഇതിന് പോവാറുണ്ട്. പിന്നെ ഇപ്പോഴാണ് കൊറോണ ഒക്കെ വന്നിട്ട് ടൂറ് പോണത്. അപ്പോൾ ഫാമിലി അടക്കമായിട്ടാണ് ടൂറ് പോണത് കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ വീഡിയോ എടുക്കാത്തത് എന്താണെന്നായിരിക്കും. ഇത്രയും ദിവസം വീഡിയോ എടുക്കാത്തത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അക്കാൻ്റെ കല്യാണമായിരുന്നു. അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. കല്യാണത്തിന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. ഫസ്റ്റ് ഇൻട്രോ ഒക്കെ എടുത്തു. പിന്നെ ബാക്കി വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ്. അപ്പോൾ എങ്ങടെ പോകണമെന്നൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ കലാമണ്ഡലമൊക്കെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടേക്കാ പോകണമെന്ന് വെച്ചാൽ അതൊക്കെ പറയാം. കുറച്ചും കൂടി എത്തട്ടെ എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഋതുവിൻ്റെ മടിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് കാണിച്ചു തരാം കേട്ടോ. പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഋതു അവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് പറ ഋതു. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ വെച്ചിട്ട് അടിപൊളിയായിരുന്നു. ചെറുതായിട്ട് ഞങ്ങൾ ഡാൻസ് കളിക്കായിരുന്നു. അപ്പോൾ എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ അപ്പോൾ പറയാം. അതിരിപ്പള്ളി ഡാം എന്ന് പറയും, അവിടേക്കാണ് പോകുന്നത്. പിന്നെ വേറെ എവിടേക്കെങ്കിലും പോകുന്നുണ്ടോ എന്ന് അറിയില്ല, ചോദിച്ചിട്ട് ഞാൻ പറയാം. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിരിപ്പള്ളിക്കാണ് പോകുന്നത്. അവിടെ എനിക്കതൊന്നും അറിയില്ല. അതിരിപ്പള്ളി ഡാമാണ് ഇപ്പോൾ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബാക്കി വീഡിയോ നാളെ വരും. പാർട്ട് 2 ആയിട്ട്. ഇത് പാർട്ട് 1 ആണ്. എന്താണെന്ന് വെച്ചാൽ തീരെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും സോറി. വീഡിയോ നാളെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. അപ്പോൾ എന്താ ഓറഞ്ച് എന്തൊക്കെ മേടിക്കണ്ടേ.